വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. ഇംഗ്ലീഷ് കഫേ പ്രസന്റ്സ് യു ദ പെർഫെക്റ്റ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് കഫേ, വി പ്രസന്റ് യു ദ പെർഫെക്റ്റ് ഇംഗ്ലീഷ്. വാട്സാപ്പ് നൗ 9633888575. നല്ല എക്സ്പീരിയൻസ് ആണ്, എല്ലാവരും വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ട് പറഞ്ഞത്. ശരിക്കും ഒരു ഇമോഷണൽ ഫിലിമാണ്, അത് എല്ലാവരുടെയും കണ്ണുകളിൽ കാണാം സിനിമ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ. ഞാൻ കണ്ടായിരുന്നു ഇന്ദ്രൻ നന്നായിട്ട് കരയുന്നു, കരയാനൊക്കെ അറിയൂ. ഏതായാലും എല്ലാവരും കുടുംബസമേതം തിയേറ്ററിലെത്തി ഈ സിനിമ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരു നല്ല സിനിമയാണ് ഞങ്ങൾ ഉറപ്പ് വരുന്നത്. അതും തിയേറ്ററിലുണ്ട്. നമ്മളെ കുടുംബമായിട്ട് നല്ല ടൈപ്പായി. വ്യത്യാസം എന്താ, മൂന്ന് വയസ്സിന്റെ വ്യത്യാസം. ജോസഫ് കഴിഞ്ഞിട്ടാണ് പ്രതീക്ഷയുണ്ട് കണ്ടിറങ്ങിയിട്ട്. ഭയങ്കര സന്തോഷം, കാരണം തിയേറ്ററിൽ ഇത്രയും കൈയടിക്കുകയും ചിരിക്കുകയും അതുപോലെ തന്നെ ഇമോഷനും കരച്ചിലൊക്കെ ഉള്ള ഒരു മനോഹരമായിട്ടുള്ള ചിത്രം കണ്ടിറങ്ങിയിട്ട് എങ്ങനെ ഉണ്ടെന്നോ, ഭയങ്കര സന്തോഷം. എല്ലാവർക്കും മനസ്സിൽ തട്ടുന്ന ഒരു സിനിമയായിരിക്കും, എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന, ഡെഫിനറ്റ്ലി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്, എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. സിനിമ തിയേറ്ററിൽ കാണാൻ അതുപോലെ സാധിച്ചു. പിന്നെ എനിക്ക് എല്ലാവരും നന്നായിട്ട് ചെയ്തു. അതുപോലെ പപ്പയുടെ വേണ്ടി ബിഗ് താങ്ക് യു എൻ്റെ ഈ സിനിമയിൽ വിളിച്ചിട്ടോ. അയ്യോ, എല്ലാവരും മോളുടെ ഇതുകൊണ്ട് പറയുന്നതല്ല, പക്ഷെ എല്ലാവരും സുരാജേട്ടനൊന്നും ഒരു രക്ഷയില്ലാത്തത് വേറെ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. സുരാജേട്ടനൊക്കെ അഭിനയം, അയ്യോ, നമുക്ക് അന്ന് അവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അറിയായിരുന്നു, ഇങ്ങനെ കണ്ണ് ചിമ്മാണ്ട് നമ്മൾ നോക്കിയിരിക്കുകയായിരുന്നു. ഉണ്ണിയാണെങ്കിലും അതിഥിയാണെങ്കിലും അതിഥിയുടെയൊക്കെ നല്ലൊരു കമ്പാക്ക് ആവട്ടെ. ഇന്ദ്രേട്ടൻ, എല്ലാവരും ഈ സിനിമയിൽ എല്ലാ ക്യാരക്ടേഴ്സിനും ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ആ എല്ലാ ക്യാരക്ടേഴ്സും വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. മൊത്തത്തിൽ പടം നമ്മളിങ്ങനെ അവിടെ എവിടെയൊക്കെ കാണുന്നുണ്ടായിരുന്നുള്ളൂ, ഇപ്പം ഡബ്ബിങ്ങിനൊക്കെ പോവുകയാണെങ്കിലും. പക്ഷെ ഇപ്പോൾ പുറത്ത് ഇത് ഫുള്ള് മൊത്തത്തിലിരുന്ന് കണ്ടപ്പോൾ ഒന്നും പറയാനില്ല, ഫാമിലി ആയിട്ട് ശരിക്കും വന്ന് കാണേണ്ട ഒരു മൂവി തന്നെയാണ്. തീർച്ചയായിട്ടും പ്രത്യേകിച്ച് പെൺകുട്ടികളുള്ള എല്ലാ മാതാപിതാക്കന്മാരും വന്ന് കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണ്. എല്ലാം അല്ല, എല്ലാ ഇമോഷൻസും കൂടെ. ഇപ്പോൾ പണ്ട് ഞാൻ അച്ഛനുറങ്ങാത്ത വീട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും ഏകദേശം ഇങ്ങനത്തെയൊക്കെ തന്നെ ഒരു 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 ഇമോഷനായിരുന്നു അതിനകത്ത് പറഞ്ഞത്. അപ്പം ഇതാണെങ്കിലും പ്രത്യേകിച്ച് പിന്നെ മോളുടെ ആവുമ്പോൾ ഒന്നും പറയാനില്ല എനിക്ക്. എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണുക. അഭിനയൊക്കെ എങ്ങനെ അത് അതേ പറഞ്ഞ മൊത്തം അമ്മയല്ലേ. അപ്പം സിനിമ കാണുമ്പോൾ അമ്മ എന്നുള്ള നീലി നിലയിൽ ഇങ്ങനെ ഇങ്ങനത്തെയൊക്കെ ഓരോ സീൻസൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം, ഒത്തിരി പ്രൗഡാണ് ഇപ്പം ഞാനിങ്ങനെ. അല്ല, പപ്പേട്ടൻ്റെ ഒരു മൂവി ആയതുകൊണ്ടാണ് നമ്മളിത് കമ്മിറ്റ് ചെയ്തത്. പപ്പേട്ടൻ്റെയൊക്കെ ഒരു പടത്തിലൊരു എൻട്രി കിട്ടുകയെന്ന് പറയുന്നത് മോൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മളിത് കമ്മിറ്റ് ചെയ്തത്. ഇപ്പം പടം കണ്ട് ഇറങ്ങിയപ്പോഴാണെങ്കിലും ഇതിലും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇനി കിട്ടാനില്ല, കാരണം ത്രൂ ഔട്ട് കൺമണിനെ കുറിച്ചാണ് പറയുന്നത്. ഇല്ല ഇല്ല ഇല്ല, ഇതാണ് നമുക്ക് വന്നത്, ഫസ്റ്റ് വന്നത്. ഭയങ്കര ഹെവി ഹാർട്ടഡ് ആണ് ശരിക്കും. എൻജോയ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ചിരിച്ച് കളിച്ച് കൈയടിച്ച് അങ്ങനത്തെ എൻജോയ്മെന്റ് ഇല്ല. നമുക്ക് നമ്മുടെ ഉള്ളിലെ ഇമോഷൻസിനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട്. ഭയങ്കര ഹെവി ഹാർട്ടഡ് ആണ് എവിടുന്ന് ഓരോരുത്തർ ഇറങ്ങിയപ്പോൾ. പക്ഷെ ആ വേദനയോടുകൂടിയല്ല, ഒരു എവിടെയോ ഒരു സമാധാനത്തോടു കൂടി അല്ലെങ്കിൽ സന്തോഷത്തോടുകൂടിയാണ് പോകുന്നത്. ബട്ട് ദിസ് വിൽ സ്റ്റേ ഇൻ എവ്രി വൺസ് മൈൻഡ്. ഐ തിങ്ക് ഒരു സിനിമയുടെ ഏറ്റവും വലിയ വിജയം അതാണ്, ഓരോ പെർഫോമൻസും എടുത്തു പറയേണ്ടതാണ്. സ്പെഷ്യലി എനിക്ക് അതിഥിയുടെ പെർഫോമൻസ് എനിക്ക് എടുത്തു പറയണം, ബിക്കോസ് ആസ് എ ഫീമെയിൽ ആക്ടർ, ആസ് എ മദർ, ഐ ജസ്റ്റ് ഫീൽ ദറ്റ് ഭയങ്കര എന്താ പറയുക, ഇമോഷണൽ ആയിട്ടുള്ള മൊമെൻസ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ഹാൻഡിൽ ചെയ്തു. സുരാജേട്ടനെയും ഇന്ദ്രനെയും കാര്യങ്ങളും അറിയാൻ പറ്റും. We've seen lots of good performances, which especially I want to mention. Fantastic job. And big applause to Pappetta. Pappetta ella cinemayil nadandathu, I personally get to feel this on the cinema. And the composer, Abhilash Pillai, the writer, fantastic job. Cinematographer, Ritesh, apparently newbie aanu, pudhiya cinematographer. ആൻഡ് നിങ്ങളെല്ലാവരും ഇപ്പം തന്നെ പാട്ടുകൾ ഹിറ്റാണ്, പക്ഷെ ബി ജി എം ആൻഡ് ദ സോങ്സ് ഒരു ബ്യൂട്ടിഫുൾ പാക്കേജാണ്. ബട്ട് വെരി ബ്യൂട്ടിഫുൾ ഇമോഷണൽ പാക്കേജ്. താങ്ക് യു. ഉറപ്പായിട്ടും കാണാം.
ഞാനല്ലല്ലോ പറയുന്നത്. അല്ല, വലിയ ഒരു ഭാഗ്യമുണ്ട്. എന്താ നമുക്ക് ഇത്രയും ഒരു ഫാമിലി ഇമോഷൻ ഇത്രയല്ല പപ്പയേട്ടൻ തോളിച്ചു. എന്തായാലും ഭയങ്കര ഇഷ്ടം. താങ്ക് യു, താങ്ക് യു വെരി മച്ച്. ഇനി അവരോട് ചോദിക്കും കണ്ട ആൾക്കാർ. വളരെയധികം സന്തോഷം എനിക്ക്. എന്താ പറയുക, ഐ ഫീൽ സോ പ്രൗഡ്. കാരണം സുരാജേന്റെ ഒപ്പം ഇരുന്ന് ഇങ്ങനൊരു ഇത്രയും നല്ലൊരു ടീമിലൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യം. പപ്പേട്ടനും സുരാജേട്ടനും ഇന്ദിരേട്ടനും അഭിലാഷേട്ടനും പിന്നെ എൻ്റെ ഈ സിനിമയുടെ എല്ലാ ക്രൂ മെമ്പേഴ്സിൻ്റെ അടുത്തും ഒക്കെ ഞാൻ ഈ ഒരു സമയത്ത് നന്ദി പറയാണ്. സോ ഇനി കാണാത്ത ഒരു മൂവി കാണാം, ബാക്കി നിങ്ങളൊന്നും പറയാറില്ല. എങ്ങനെയുണ്ടെന്ന് കണ്ടവരാണ് പറയേണ്ടത്. തിയേറ്ററിൻ്റെ റെസ്പോൺസ് വെച്ചിട്ട് വളരെ നല്ല അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത്. തീർച്ചയായിട്ടും കുടുംബ പ്രേക്ഷകർ എല്ലാവരും വന്ന് ഒരുമിച്ച് തിയേറ്ററിൽ വന്ന് ഇരുന്ന് കാണണം. ഇവിടുത്തെ റെസ്പോൺസ് കണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു. എല്ലാവരും തിയേറ്ററിൽ വന്ന് പത്താം വളവ് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. താങ്ക് യു. അല്ല, അതെ ഞാൻ പറയുന്നേക്കാൾ നല്ലത് ബാക്കി നിങ്ങൾ കണ്ടിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായം പറയും. എനിക്ക് വളരെ എനിക്ക് സന്തോഷമാണ്. സന്തോഷം അതിനേക്കാൾ ഉപരി വളരെ ഒരു പ്രൗഡ് മൊമെൻ്റ് ഒക്കെ. കാരണം ഇത്രയും നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത് തന്നെ വലിയൊരു കാര്യം. സുരാജേൻ്റെ ഒപ്പം പേർ ചെയ്യാനും എനിക്ക് അഭിമാനമാണ്. സോ സന്തോഷമാണ്. നിങ്ങൾ ബാക്കിയുള്ളവർ കണ്ടിട്ട് ഞങ്ങൾ അഭിപ്രായം അറിയിക്കും. ഒരുപാട് ഹാപ്പി. അതുപോലെ താങ്ക് യു സോ മച്ച് പപ്പേട. കുറേ നാൾക്ക് ശേഷം മലയാളത്തിൽ ചെയ്യുന്നൊരു സിനിമയാണ് പത്താം വളവ്. അപ്പോൾ ഇതിപ്പോൾ ആൾക്കാർ ഇങ്ങനെ സ്വീകരിച്ചതായിട്ട് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാ ഇമോഷൻസിലുള്ള സിനിമ, തമാശ, പ്രണയം, പ്രണയ നൈരാശ്യം, നല്ല പാട്ടുകൾ, സംഘട്ടനം ഒക്കെയുള്ള മലയാള തനിമയുള്ള ഒരു നല്ലൊരു മലയാള സിനിമ. ഇതിനുശേഷം ഗോൾഡ് വരുന്നുണ്ട്. ഗോൾഡ് വേറൊരു മൂഡാണ്. ഇതിലൊരു ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറായിരുന്നു. പക്ഷെ ഗോൾഡിൽ ഫുള്ളൊരു ഫൺ മൂഡുള്ള പടമാണ്. പത്താം വളവ് എല്ലാവരും മിസ് ചെയ്ത് കാണണം. കാര്യം നിങ്ങൾ കെ ജി എഫും ട്രിപ്പിൾ ആറും ഭീഷ്മപർവവും സുരാജേട്ടൻ തന്നെ ജനഗണമനെ കണ്ട് ഭയങ്കര ഒരു മാസ് സിനിമകൾ കണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരു ഫുൾ മീൽ കഴിച്ചിരിക്കുന്ന നിങ്ങൾക്ക് നല്ലൊരു സദ്യ. അതായിരിക്കും പത്താം വളവ്. തനി മലയാളി തനിമയുള്ള ഒരു മലയാളം. താങ്ക് യു. നന്നായിരുന്നു, നല്ല മൂവി. വളരെ നല്ല പെർഫോമൻസ്, വളരെ നല്ല പെർഫോമൻസ് ആണ്. എനിക്ക് ഒരുപാട് ഇഷ്ടം. ഇമോഷണലി കണക്ട് ചെയ്ത മൂവിയാണ്. പത്മൂർ സാർ ഗംഭീര ഡയറക്ട് ചെയ്തിട്ടുണ്ട്. അഭിലാഷ് വളരെ നല്ല രീതിയിൽ സ്ക്രിപ്റ്റ് എഴുതിയ മൂവി. സൂപ്പർ സൂപ്പർ. എല്ലാവരും ഉണ്ട്. ഇപ്പോൾ സോഹൻ സിൻഹാൽ ഏട്ടൻ, പുള്ളിയെ ഹ്യൂമർ നന്നായിട്ടുണ്ട്. ആക്ടർ അജ്മലിനെ കാസ്റ്റ് ചെയ്തേക്കണം, നല്ല റോളാണ്. അത് വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. പിന്നെ നിസ്താരക്ക, എല്ലാവരും എല്ലാവരും നന്നായിട്ടുണ്ട്. വളരെ നല്ലൊരു എന്തൊരു ഫാമിലി മൂവി. വളരെ നന്നായി എടുത്തിട്ടുമുണ്ട്. ലൈക്ക് വെൽ മെയ്ഡ്. എല്ലാത്തരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു മൂവി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും എല്ലാവരും കാണണം, നല്ല മൂവിയാണ്. താങ്ക് യു. കണ്ടു പറഞ്ഞിട്ടാണ് ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോൾ നിങ്ങൾ പ്രേക്ഷകരാണ് ഗീതി എഴുതേണ്ടത്. ഈ സിനിമ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നു. ഒന്നും പറയാനില്ല. അതൊന്നുമില്ല, ചെറിയൊരു വേഷം. അതല്ല എഴുത്ത് തന്നെ, അങ്ങനെയൊന്നുമില്ല. ഇത് സുരാജേട്ടനും ഇന്ദ്രനും എല്ലാ പെർഫോമൻസും എടുത്തു പറയേണ്ടതാണ്. കൺമണി, അതിഥി, അതിഥിയുടെ കാര്യം എനിക്ക് തോന്നുന്നു ഇനി മുന്നോട്ട് മലയാള സിനിമയുടെ വൺ ഓഫ് ദ ബെസ്റ്റ് ആക്ട്രസ് ഹീറോയിനായിട്ട് മാറാൻ പോവാണ് അതിഥി എന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി നിങ്ങൾ പറ. താങ്ക് യു.